ലോക പ്രശസ്ത അമേരിക്കൻ സിംഗറും സോങ് റൈറ്ററുമായ ലേഡി ഗാഗയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പ്രേതങ്ങളിൽ വളരെയധികം ഭയപ്പെട്ടിരുന്ന ഇവർ പ്രേതങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്ന ഗോസ്റ്റ് ഹണ്ടിംഗ് മെഷീനും അനുബന്ധ ഉപകരണങ്ങളും ഏകദേശം $50,000 ചിലവിട്ട് തന്റെ വീട്ടിൽ സ്ഥാപിക്കുകയുണ്ടായി. നൈജീരിയൻ കുറ്റവാളിയായ എമ്മാനുവൽ നോൺ ഒരിക്കൽ ഇല്ലാത്ത ഒരു എയർപോർട്ടിന്റെ പേരും പറഞ്ഞ് ഒരു അന്താരാഷ്ട്ര ബാങ്കിൽ നിന്നും പണം മോഷ്ടിക്കുകയുണ്ടായി. ഏകദേശം $242 million ആണ് ഇദ്ദേഹം ഈ ബാങ്കിൽ നിന്നും ഇങ്ങനെ കവർന്നെടുത്തത്. 3 വർഷം കഴിഞ്ഞിട്ടാണ് പോലീസ് ഈ കുറ്റവാളിയെ കണ്ടെത്തുന്നത്. പാമ്പുകളെ നാം പ്രധാനമായും 2 തരത്തിലാണ് തരംതിരിക്കാറുള്ളത്, വിഷമുള്ളവയും അല്ലാത്തവയും. അത്തരത്തിൽ വിഷമുള്ള ഒരിനം പാമ്പാണ് ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ബ്ലൂംസ് ലാങ് സ്നേക്. ഇവയുടെ വിഷമേറ്റാൽ നമ്മുടെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുക മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ എല്ലാ ഹോൾസ് വഴിയും ഈ രക്തം പുറത്തേക്ക് വരികയും ചെയ്യും. കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കോടതികളിൽ ഹാജരാക്കുകയും അവിടെ നിന്നും നമുക്ക് ജാമ്യമെടുക്കാനും കഴിയാറുണ്ട്. എന്നാൽ ഒരിക്കൽ ഒരു മനുഷ്യനെ വെറും $2 ഫൈൻ അടിച്ചാൽ പുറത്തിറങ്ങാൻ കഴിയുന്ന ഒരു കേസിൽ അദ്ദേഹം അതിനെ അറിയാത്തത് കാരണം 5 മാസം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായി വന്നു. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് ഒപ്പമാകും അധികം പേരും വാഴപ്പഴം കഴിക്കുന്നത്. എന്നാൽ ചിലരൊക്കെ രാത്രിയിലും ഈ വാഴപ്പഴം കഴിക്കാറുണ്ട്. അധികം പേരും ഉച്ച സമയത്ത് ഇതിനെ കഴിക്കാറില്ല. എന്നാൽ ഈ വാഴപ്പഴം കഴിക്കേണ്ട ഏറ്റവും ബെസ്റ്റ് സമയം എന്നത് ഉച്ചയ്ക്കും ഏറ്റവും വേസ്റ്റ് ടൈം എന്നത് രാത്രിയുമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ചൈന. 1973 കാലഘട്ടത്തിൽ ചൈനയിലെ വുമൺസിന്റെ എണ്ണം കൂടുതലായിരുന്നു. ആ സമയത്ത് അമേരിക്കൻ ഗവൺമെന്റ് ഏകദേശം 10 മില്യൺ ചൈനീസ് സ്ത്രീകളെ അമേരിക്കയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഈ സ്ത്രീകൾക്ക് അമേരിക്കയിൽ പൗരത്വം നൽകാമെന്നും അമേരിക്കൻ ഭരണകൂടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് നമ്മുടെ ഭൂമിയിൽ ഒട്ടനവധി മലിനീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പ്രകൃതിയെ മലിനമാക്കുന്നതിൽ വാഹനങ്ങളും ഫാക്ടറികളും നിർണായകമായി പങ്കുവഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 2015 വേൾഡ് വാർ സെക്കൻഡിന്റെ ഓർമ്മ സൂചകമായി നടത്തുന്ന പരേഡിന്റെ സമയത്ത് ബെയ്ജിങ്ങിലെ ഏകദേശം 25 ലക്ഷത്തോളം കാറുകളെ 2 ആഴ്ചത്തേക്ക് ബാൻ ചെയ്യുകയുണ്ടായി. 2 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ മലിനീകരണം കുറയുകയും തെളിഞ്ഞ ആകാശം രൂപപ്പെടുകയും ചെയ്തു. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടക്കുന്ന സമയത്ത് വലിയ ശബ്ദങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ ശബ്ദത്തിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വത സ്ഫോടനം എന്നത് 1883 ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച ക്രക്കറ്റോവ എന്ന അഗ്നിപർവ്വതത്തിനായിരുന്നു. ഏകദേശം 4,800 കിലോമീറ്റർ ദൂരത്തേക്ക് വരെ ഈ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കുകയുണ്ടായി. സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ഒട്ടേറെ വ്യത്യാസങ്ങളുണ്ട്. പുരുഷന്മാരെക്കാൾ നന്നായി കള്ളം പറയുവാൻ സ്ത്രീകൾക്ക് കഴിയും എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, മറ്റുള്ളവർ എന്തെങ്കിലും തരത്തിലുള്ള കള്ളം പറഞ്ഞാൽ അതിനെ പെട്ടെന്ന് കണ്ടെത്തുവാൻ ഇവർക്ക് കഴിയാറുമുണ്ട്. ദിനം പ്രതി ടൺ കണക്കിന് ഭക്ഷണമാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പാഴാക്കി കളയപ്പെടുന്നത്. എന്നാൽ ഇതേ ഭൂമിയിൽ തന്നെ ഭക്ഷണം കിട്ടാതെ ഒട്ടനവധി പേർ മരിക്കാറുമുണ്ട്. എന്നാൽ ഫ്രാൻസിൽ വളരെയധികം വ്യത്യസ്തമായ ഒരു നിയമം ഫോളോ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ വിറ്റഴിയാതിരിക്കുന്ന ഭക്ഷണ വസ്തുക്കളെ ആവശ്യക്കാർക്ക് സൗജന്യമായി നൽകണം. മനുഷ്യ ശരീരത്തിലെ ഭൂരിഭാഗവും ജലം കൊണ്ട് സമൃദ്ധമാണ്. എന്നാൽ ഈ ജലത്തിന്റെ 1% നഷ്ടമായാൽ തന്നെ നമ്മളിൽ ദാഹം അനുഭവപ്പെടും എന്നാണ് പറയപ്പെടുന്നത്. വേൾഡ് വാർ സെക്കൻഡ് നടക്കുന്ന സമയത്ത് ജൂലിയാന എന്ന ഒരു നായ ഒരു ബോംബിനെ മൂത്രമൊഴിച്ച് നിർവീര്യമാക്കുകയുണ്ടായി. ഇതിനു പകരമായി ഈ നായ ബ്ലൂ ക്രോസ് മെഡൽ കരസ്ഥമാക്കുകയും ചെയ്തു. ദാഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് അല്പസമയം പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കയ്യിൽ കാശുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ പോയി വെള്ളം വാങ്ങി കുടിക്കാറുണ്ട്. എന്നാൽ വരൾച്ചാ പ്രദേശങ്ങളിൽ വസിക്കുന്ന ജന്തുക്കളുടെ കാര്യമോ? ഇത് മനസ്സിലാക്കിയ കെനിയയിലെ ഒരു മൃഗസ്നേഹി മണിക്കൂറുകളോളം ടാങ്കറിൽ വെള്ളം നിറച്ച് ദിവസവും വരൾച്ച അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ പോയി അവിടെയുള്ള മൃഗങ്ങൾക്ക് നൽകുമായിരുന്നു. ജപ്പാനിൽ അധികം പേരും ചെറിയ കാര്യങ്ങളിൽ ഒപ്പുകൾ ഇടാറില്ല. അതിനു പകരമായി ഇവർ സ്റ്റാമ്പുകളാണ് ഉപയോഗിക്കാറുള്ളത്.
നൂറ്റാണ്ടുകൾക്ക് മുൻപേ വാന നിരീക്ഷണം നമ്മുടെ ചുറ്റുവട്ടത്തിൽ നടക്കുന്നുണ്ട്. ആകാശ നിരീക്ഷണത്തിലൂടെ ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും കുറിച്ച് പഠിക്കുവാനും അവിടേക്ക് പേടകങ്ങൾ അയക്കുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന്റെ ഷേപ്പ് എന്താണെന്ന് നമുക്കറിയാം. ഈ ചന്ദ്രന്റെ രൂപത്തെ ആദ്യമായി ചിത്രത്തിൽ പകർത്തിയത് ഗലീലിയോ ഗലീലി ആയിരുന്നു. ഈ ലോകത്ത് നോൺ ഹ്യൂമൻ വിഭാഗത്തിൽ ആദ്യമായി ഓസ്കാർ നേടിയത് മിക്കി മൗസ് ആയിരുന്നു. ആദ്യ കാലങ്ങളിൽ മനുഷ്യരുടെ ഒരു വിനോദ ഉപാധി എന്നത് റേഡിയോ ആയിരുന്നു. അതിനുശേഷം ടെലിവിഷനുകൾ കൂടുതലായി പ്രചാരത്തിൽ വരികയും ഇന്നത് മൊബൈൽ ഫോണുകൾ കൈയടക്കിയിട്ടുമുണ്ട്. റേഡിയോ എന്ന ഉപകരണം 5 കോടി ആളുകളിൽ എത്തുവാൻ ഏകദേശം 38 വർഷം വേണ്ടി വന്നു. ടെലിവിഷൻ 5 കോടി ആൾക്കാരിൽ എത്തിച്ചേരുവാൻ 13 വർഷവും ഐപോഡ് 5 കോടി പേരിൽ എത്തിച്ചേരുവാൻ വെറും 3 വർഷവുമാണ് വേണ്ടി വന്നത്. ടർട്ടിൽ ആൻഡ് എന്നിനം ഉറുമ്പുകൾ ഈ ലോകത്തിൽ അധിവസിക്കുന്നുണ്ട്. ഇവയുടെ തലയുടെ ഭാഗത്ത് മറ്റ് ഉറുമ്പുകളിൽ നിന്നും വ്യത്യസ്തമായി റൗണ്ട് ഷേപ്പിലാണ് ഉള്ളത്. ഈ ഭാഗം ഉപയോഗിച്ചാണ് ഇവരുടെ കൂടുകളെ ക്ലോസ് ചെയ്യുന്നത്. ദുബായിലുള്ള മിറക്കിൾ ഗാർഡന്റെ ആകാശ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ജിയോയുടെ വരവോടുകൂടി ഇന്റർനെറ്റ് എന്നത് സാധാരണക്കാരിലേക്കും വളരെ പെട്ടെന്ന് എത്തിപ്പെടുകയുണ്ടായി. ജിയോയുടെ സിമ്പലിനെ നമ്മൾ ഒരു മിററിൽ കാണിച്ചാൽ അതിന് നമുക്ക് ഓയിൽ എന്ന് വായിക്കുവാൻ സാധിക്കും. ഈ ഒരു സിമ്പൽ എന്നത് സത്യത്തിൽ അവരുടെ ജേണിയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യ കാലങ്ങളിൽ ഓയിലും പെട്രോളിയത്തിന്റെയും ഇൻഡസ്ട്രി മാത്രമായിരുന്നു ഇവർ. പിന്നീട് ടെലികോം ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഇൻഡസ്ട്രിയിലേക്ക് കാൽ വെക്കുകയായിരുന്നു. 2007 ഫെബ്രുവരി 15 മുകേഷ് അംബാനിയാണ് ജിയോ സ്ഥാപിച്ചത്. ഒരിക്കൽ ഒരു ജർമ്മൻകാരൻ തന്റെ ഭാര്യയുമായി ഡിവോഴ്സ് ആവുകയും ഡിവോഴ്സിന് ശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇദ്ദേഹത്തിന്റെ സ്വത്തിന്റെ പകുതി നൽകുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കോടതി വിധിയെ അക്ഷരം പ്രതി അനുസരിച്ച് അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളും പകുതിയായി മുറിച്ചു നൽകുകയും ചെയ്തു. ഒരിക്കൽ എന്തോ ഒരു അസുഖം ബാധിച്ച കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് പണമില്ലാതെ വിഷമിച്ച ആ കുഞ്ഞിന്റെ അമ്മ ഫുട്ബോൾ താരമായ റൊണാൾഡോയുടെ ഒരു ടീഷർട്ടിൽ ഓട്ടോഗ്രാഫ് ചോദിക്കുകയുണ്ടായി. ഈ ടീഷർട്ട് വിറ്റ് കുഞ്ഞിന്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്തുക എന്നതായിരുന്നു തീരുമാനം. ഇതറിഞ്ഞ റൊണാൾഡോ തന്റെ ഒപ്പുവെച്ച ടീഷർട്ടിനൊപ്പം $83,000 ഒരു ചെക്ക് അവർക്ക് നൽകുകയും ചെയ്തു. ജിനെവില്ലി എന്ന ഒരു പെൺകുട്ടി അവളുടെ പാരന്റ്സ് ഏകദേശം 13 വർഷക്കാലത്തോളം ഒരു മുറിയിൽ പൂട്ടിയിടുകയുണ്ടായി. 13 വർഷങ്ങൾക്ക് ശേഷം അവളെ ഡോക്ടർമാർ രക്ഷപ്പെടുത്തുന്ന സമയത്ത് അവൾക്ക് വെറും 1 വയസ്സിന്റെ മാനസിക വളർച്ച മാത്രമാണ് ഉണ്ടായിരുന്നത്.